ഞാൻ പറഞ്ഞ ഈ ഒരു ഗ്ലാസ് വെള്ളമില്ലേ, ഇത് വലിയവർക്കും നല്ലതാണ്. കഫം പോകാനും ആൻറ്റിബയോട്ടിക്കും മെഡിസിൻ്റെ ഗുണമുള്ള എല്ലാ സംഭവങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കുമ്പോൾ ഈ ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം ചൂടോടെ കൊടുക്കരുത്. ഒരു ചെറിയ ചൂട് ആറിട്ട് വേണം കൊടുക്കാൻ. കുറച്ച് തേനും കൂടെ മിക്സാക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ അവർക്ക് ആ ഇഞ്ചിയുടെ ചവ പിടിക്കണമെന്നില്ല കേട്ടോ. ചിലർക്ക് തേൻ വേണമെങ്കിൽ വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പം നല്ല കഫം പോകാനും മെഡിസിൻ ഇല്ലാണ്ട് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പം എനിക്കിത് ചെയ്യണം തോന്നി വീഡിയോ കേട്ടോ. പിന്നെ പിള്ളേർക്ക് കിടത്തി ഉറക്കുമ്പോണ്ടല്ലോ, കമത്തി കിടത്തിയിട്ട് നമ്മുടെ പുറഭാഗത്ത് ഇതുപോലെ കൈ വെച്ചിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കണം. അങ്ങനെ കുട്ടി കൊടുക്കുമ്പോൾ കെട്ടിക്കിടന്ന കഫം ഉണ്ടല്ലോ പുറത്തോട്ട് വരും. പിന്നെ ഈ വെള്ളം ഉണ്ടല്ലോ 6 മണിക്കൂർ ഇടവിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ ഈ പറഞ്ഞ സംഭവമല്ലേ, കമത്തി കിടത്തിയിട്ട് ഗ്യാസും പോകാൻ നല്ലതാണ്, കഫം പോകാനും നല്ലതായിരിക്കും. അപ്പം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഈ 3 ഐറ്റംസ് ഉണ്ടെങ്കിൽ വലിയവർക്കും ചെറിയ പിള്ളേർക്കും കഫം പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ഇതിൽ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ മഞ്ഞൾ ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല. മഞ്ഞൾ നല്ലതാണ് കഫം പോകാനൊക്കെ പിള്ളേർക്ക്. അപ്പം ഈ 3 ഐറ്റംസ് കൊണ്ട് നമുക്ക് കഫം മാറ്റാം, ചുമയും മാറ്റാം. അപ്പം ഇതിൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവർ വായോ. ഈ 3 ഐറ്റംസ് ഉണ്ടെങ്കിൽ വലിയവർക്കും ചെറിയ പിള്ളേർക്കും കഫം പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ഇതിൽ വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ മഞ്ഞൾ ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല. മഞ്ഞൾ നല്ലതാണ് കഫം പോകാനൊക്കെ പിള്ളേർക്ക്. അപ്പം ഈ 3 ഐറ്റംസ് കൊണ്ട് നമുക്ക് കഫം മാറ്റാം, ചുമയും മാറ്റാം. അപ്പം ഇതിൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവർ വായോ.